നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം. ഒന്നിച്ചു നിന്നാൽ ഏത് മലയും കീഴടക്കാം. ബി ജെ പി എന്ന വലിയ മല ഇടിച്ചു പൊളിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ സമാജ്വാദി പാർട്ടിയും കൂട്ടരും. സമാജ്വാദി പാർട്ടി ഒറ്റയ്ക്ക് നിന്നാൽ ബി ജെ പിയെ തളയ്ക്കാൻ കഴിയില്ല. അതവർക്ക് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മനസ്സിലായതാണ്. ബി ജെ പി ഒരു സുനാമി പോലെ ആഞ്ഞടിച്ചുകൊണ്ടിരുന്ന കഴിഞ്ഞ ഏതാനും കാലങ്ങളായി സമാജ്വാദി പാർട്ടി വേരുറപ്പിക്കാൻ അറ്റകൈ പലതും പ്രയോഗിച്ചു നോക്കി, ഒന്നും നടന്നില്ല. ഇപ്പോഴിതാ ജാട്ട് വിഭാഗത്തെ കൂട്ടുപിടിച്ചുകൊണ്ട്, ആർ എൽ ഡി വിഭാഗത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് അതിശക്തമായിട്ടുള്ള ക്യാമ്പയിൻ നടത്തിയപ്പോൾ ബിജനോർ ഉൾപ്പെടെയുള്ള മേഖലകൾ തൂത്തുവാരാൻ കഴിയുമെന്ന പ്രതീക്ഷ അവർക്കുണ്ട്. സമാജ്വാദിക്ക് വലിയ ഹൈപ്പില്ലാത്ത, വലിയ ആധിപത്യമില്ലാത്ത മേഖലകളിൽ പോലും ജാട്ട് സമുദായത്തിന്റെ ശക്തമായിട്ടുള്ള പിന്തുണ, അത് ഒന്നുകൊണ്ട് മാത്രം സമാജ്വാദി ആർ എൽ ഡി സഖ്യകക്ഷി അവിടെ വിജയിക്കും എന്ന പ്രതീക്ഷ അവിടെയുണ്ട്. കോൺഗ്രസിന് പോലും പിടിക്കാൻ കഴിയാത്ത പല വോട്ടുകളുണ്ട്. അത് ഇവിടെ ആർ എൽ ഡിയിലൂടെ ബി ജെ പി വിരുദ്ധ ചേരി ഉണ്ടാക്കാൻ കഴിയുന്നുണ്ട്. ബി ജെ പി പരമ്പരാഗതമായി പിടിച്ചുകൊണ്ടിരുന്ന ചില ഒ ബി സി വോട്ടുകൾ ഉണ്ടായിരുന്നു. അതിലേകദേശം 22% വരുന്ന ഒ ബി സിയുടെ വോട്ട് വിഹിതത്തിലെ ശതമാന കണക്ക് തന്നെ എടുത്തു പറയേണ്ടതാണ്. 39% വരുന്ന ഒ ബി സിയിലെ 22% ബി ജെ പിക്ക് തന്നെയായിരുന്നു വോട്ട് ചെയ്തതെന്ന് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും കാണാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അങ്ങനെ കൃത്യമായി ഹിന്ദുത്വ അജണ്ട നടപ്പിലാക്കിക്കൊണ്ടിരുന്ന യോഗി സർക്കാരിന് തിരിച്ചടി കൊടുത്തത് ജയന്ത് ചൗധരി തന്നെയാണ്. ഇവിടെ എന്താണ് അവിടെ സംഭവിച്ചത് എന്നുള്ളത് കൃത്യമായി പറയണമെങ്കിൽ മാർച്ച് 10 ആകണമെങ്കിലും അവിടുത്തെ പ്രാദേശിക കണക്കെടുപ്പിൽ ആർ എൽ ഡിക്ക് വലിയ നേട്ടം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷ അർപ്പിക്കുന്നത്. നിലവിൽ 37 സമാജ്വാദി പാർട്ടി ആർ എൽ ഡിക്ക് മത്സരിക്കാൻ കൊടുത്തിരിക്കുന്നത്. 357 സമാജ്വാദി പാർട്ടി മത്സരിക്കുന്നത്. മറ്റു സീറ്റുകൾ പ്രഗതിശീൽ സമാജ്വാദി പാർട്ടി ചെറിയ ചെറിയ സഖ്യകക്ഷികൾക്ക് ഒക്കെ വീതിച്ചു കൊടുത്തിട്ടുണ്ട്. അവിടെ അഖിലേഷ് യാദവിന്റെ മുന്നിൽ ഒരൊറ്റ തന്ത്രം മാത്രമായിരുന്നു ഉള്ളത്. വലിയ രീതിയിൽ ഭിന്നിച്ച് ബി ജെ പി വിജയം കൊയ്യുന്നത് ബീഹാർ മോഡലായിരുന്നു. അവിടെ ജെ ഡി യുവിന് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ബി ജെ പി ആണ് അവിടെ ഭരണമുന്നണിയിലെ ഏറ്റവും വലിയ ഒറ്റ കക്ഷി. നിലവിൽ ആർ ജെ ഡി ആണ് അവിടെ 80 ഒന്നാമതെങ്കിലും അവർ പ്രതിപക്ഷത്താണ്. ദൗർഭാഗ്യകരമായി കോൺഗ്രസിന് അവിടെ ഉദ്ദേശിച്ച പല സീറ്റുകളും വിജയിക്കാൻ കഴിഞ്ഞില്ല. ഇക്കുറി അതുണ്ടാവരുത്. കോൺഗ്രസ് കുറേ സ്ഥലങ്ങളിൽ നിന്നും മാറി നിൽക്കുകയാണ്. അവരുടെ ശക്തി കേന്ദ്രങ്ങൾ ഒഴികെ മറ്റുള്ളിടത്ത് അവർ സ്ഥാനാർത്ഥിയെ നിർത്തിയെങ്കിലും നിർജ്ജീവമാകുന്നതിന്റെ പ്രധാന കാരണങ്ങളിൽ ഒന്ന് സമാജ്വാദി പാർട്ടിക്ക് ജയസാധ്യതയുണ്ട് എന്ന സർവേ ഫലങ്ങളെ അടിസ്ഥാനപ്പെടുത്തി തന്നെയാണ്. ആർ എൽ ഡി സമാജ്വാദി പാർട്ടി സഖ്യം അധികാരത്തിൽ എത്തുകയാണെങ്കിൽ അതിന് എല്ലാവിധ പിന്തുണയും കൊടുക്കും എന്ന് കോൺഗ്രസ് ഔദ്യോഗികമായിട്ടല്ലെങ്കിൽ പോലും പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രാദേശിക നേതാക്കളും ഇപ്പോൾ സമാജ്വാദി പാർട്ടിയുടെ വിജയത്തിനായി പ്രവർത്തിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് ലഭ്യമാകുന്നത്. ഇത് ബി ജെ പി അധികാരത്തിൽ വരാതിരിക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ കളിയാണെന്ന് യോഗിക്ക് നന്നായിട്ടറിയാം. യോഗി സർക്കാർ അതുകൊണ്ട് പറയുന്നത് കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും തമ്മിലുള്ള അന്തർധാര സജീവമാണെങ്കിലും അത് ഞങ്ങളെ ബാധിക്കുന്നതേ ഇല്ല എന്ന രീതിയിലാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അവർ സഖ്യത്തിൽ മത്സരിക്കുന്നേക്കാൾ ഡബിൾ ഇമ്പാക്റ്റ് ആണ് അവർ ഒറ്റയ്ക്ക് മത്സരിക്കുമ്പോൾ.